വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമുക്കൊരു അഡ്വഞ്ചറസ് ട്രക്കിംഗ് പോയാലോ? പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടുള്ള വെള്ളാരിമേട് വാട്ടർഫാൾസ് തേടി ഞങ്ങളൊരു ദിവസം രാവിലെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. മഴക്കാലം ഏകദേശം അവസാനിച്ച ഒരു കാലാവസ്ഥ. കൊല്ലങ്കോടിൻ്റെ പ്രകൃതി സുന്ദരമായ റോഡിലൂടെ യാത്ര ചെയ്ത് ഞങ്ങൾ ചാത്തമ്പാറ വെള്ളാരിമേട് എത്തി. വണ്ടികൾക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ, ബാക്കി ഉൾക്കാട്ടിലേക്ക് നടന്നു കയറണം. പാലക്കാടിൻ്റെ സിഗ്നേച്ചറായി മാറിയ കരിമ്പനയും പിന്നെ അടിപൊളി കാറ്റും മാത്രമാണ് ഞങ്ങൾക്ക് കൂട്ടിയുണ്ടായിരുന്നത്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത വളരെ ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് വെള്ളാരിമേട്. പക്ഷെ കാട്ടിലൂടെ വഴിയൊക്കെ സ്വയം കണ്ടുപിടിച്ച് വേണം നമുക്ക് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ എത്താൻ. ഞങ്ങൾ ഏകദേശം ഒരു ഊഹം വെച്ച് കാട്ടിനുള്ളിലേക്ക് നടന്നു. നല്ല മഴക്കാലത്ത് വെള്ളം ഒഴുകി വന്ന് അടിഞ്ഞുകൂടിയതാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ള കുറേ ഉരുളൻകല്ലുകൾ. പിന്നെ നമുക്ക് ഫ്രഷ്നെസ് തരാൻ വേണ്ടി എന്ന പോലെ കിളികളുടെ സൗണ്ട് ചുറ്റും ഉണ്ടായിരുന്നു. കുറച്ച് അകത്തേക്ക് കയറിയതും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഒഴുകുന്ന ചെറിയൊരു അരുവി. അരുവി കടന്ന് ഞങ്ങൾ കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നു തുടങ്ങി. വൈകുന്നേരം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇലക്ട്രിക് ഫെൻസിംഗ് ഒക്കെ ഉണ്ട്. അകത്തേക്ക് കയറുന്തോറും ഒരുപാട് ചെറിയ അരുവികൾ ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഇളം വെയിൽ വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ല തണുത്ത കാറ്റ് ഞങ്ങളെ ഫുൾ ടൈം ഫ്രഷാക്കി. വീണ്ടും അകത്തേക്ക് ചെല്ലുന്തോറും ചില സ്ഥലങ്ങളിൽ ഒട്ടും തന്നെ വഴിയില്ലാത്ത അവസ്ഥയായിരുന്നു. മുളങ്കൂട്ടവും മുള്ളുള്ള ചെടികളുടെ ഇടയിലൂടെയും ഒക്കെ ഞങ്ങൾ കടന്നുപോയി. ഡ്രസ്സിലൊക്കെ മുള്ളു കയറി. പക്ഷെ ഞങ്ങൾ കൂടുതൽ എനർജിയോടെ മുന്നോട്ട് പൊക്കൊണ്ടേയിരുന്നു. അടുത്ത് എവിടെയോ ഒരു വെള്ളച്ചാട്ടം ഉള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നി. വെള്ളം ഒഴുകി വരുന്ന ശബ്ദം ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ ദൂരെ വെള്ളച്ചാട്ടത്തിൽ നിന്നും ഒഴുകി വരുന്ന അരുവിയായിരുന്നു. നല്ല മഴക്കാലത്ത് ഇവിടെ നമുക്കിങ്ങനെ നിൽക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. ശക്തിയിൽ വെള്ളം കുത്തി ഒഴുകി പോകുന്ന സ്ഥലമാണ്. പോരാത്തതിന് മലവെള്ളപ്പാച്ചിലൊക്കെ ഉണ്ടാവാനും മതി. അവിടെ ഞങ്ങൾ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വീണ്ടും മുന്നോട്ട് നീങ്ങി. വഴിയിൽ ഒരുപാട് അരുവികൾ വീണ്ടും ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു.
അകത്തേക്ക് നടന്നിട്ടും എത്തുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയോ എന്ന് ഡൗട്ടായി. പിന്നെ കാടിനുള്ളിൽ എല്ലായിടത്തും അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഏകദേശം ഉൾക്കാട്ടിലെത്തിയിരുന്നു. നല്ല സ്റ്റീപ്പായിട്ട് കയറാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. കുത്തനെയുള്ള ഒരുപാട് ഇറക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു ബാലൻസ് കിട്ടില്ല. അവിടെയൊക്കെ ഞങ്ങൾ മരച്ചില്ലകളിൽ പിടിച്ചിട്ടൊക്കെയാണ് ഇറങ്ങിയത്. അങ്ങനെ അവസാനം ഞങ്ങൾ വെള്ളച്ചാട്ടം ദൂരെ നിന്ന് കണ്ടു. പക്ഷെ അങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വഴിയൊന്നും കണ്ടില്ല. പക്ഷെ കുറച്ച് ചുറ്റി വളഞ്ഞൊക്കെ ഞങ്ങൾ അവസാനം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. അതിനുവേണ്ടി മുൾച്ചെടികളും മുളങ്കൂട്ടവും ഒക്കെ നൂഴ്ന്ന് കടക്കേണ്ടി വന്നു. എത്ര നല്ല യാത്രയായിരുന്നെങ്കിലും ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീൽ അത് അടിപൊളിയല്ലേ. പ്രത്യേകിച്ച് വഴിയൊന്നും അറിയാതെ അഡ്വഞ്ചറസ് ആയി കാടിനുള്ളിലൂടെ എക്സ്പ്ലോർ ചെയ്തെത്തുമ്പോൾ. നമ്മുടെ ലൈഫിൽ കൂടുതലും ജോലിത്തിരക്കും സ്ട്രെസ്സും അങ്ങനെ ആകെ തിരക്ക് പിടിച്ച ദിവസങ്ങളായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ റിഫ്രഷിംഗ് ആയിട്ടുള്ള യാത്രകൾ തരുന്നൊരു സന്തോഷം അത് വളരെ വലുതാണ്. ശക്തമായ മഴയിൽ പാറയിലൂടെ വെള്ളം ഒലിച്ചിറങ്ങിയ പാടുകളൊക്കെ ദൂരെ മലയിൽ അവിടെ നിന്നും വ്യക്തമായി കാണാമായിരുന്നു. ഇന്ന് ഞങ്ങൾ സേഫായ ഒരു സ്ഥലത്ത് നിന്ന് വെള്ളച്ചാട്ടം കുറച്ചു നേരം ആസ്വദിച്ചു. മഴക്കാലത്തൊക്കെ ആയിരുന്നെങ്കിൽ ഇത് വലിയൊരു വെള്ളച്ചാട്ടമായിരുന്നു. കുറച്ചു നേരം വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ച ശേഷം ഞങ്ങൾ തിരിച്ചു നടന്നു. അപ്പോഴും ഞങ്ങൾക്ക് വഴിയൊന്നും വലിയ പിടിയുണ്ടായിരുന്നില്ല. ദൂരെ കാണുന്ന ആ ഭാഗത്തേക്കാണ് ഏകദേശം പോകേണ്ടതെന്ന് മാത്രം ഒരു ധാരണ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഏതായാലും വന്ന വഴിയൊന്നും കണ്ടുപിടിക്കാൻ പറ്റാതെ തിരിച്ചു പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. പക്ഷെ വഴി തെറ്റിയ സ്ഥലങ്ങൾ പോലും കാണാൻ നല്ല ഭംഗിയായിരുന്നു. വഴി അറിയാതെ എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുമ്പോൾ കണ്ട അരുവിയാണിത്. ഗൂഗിൾ മാപ്പിനൊന്നും നമ്മളെ സഹായിക്കാൻ പറ്റില്ല. വഴി എന്ന് പറയുന്ന സാധനം ഇവിടെ ഇല്ലല്ലോ മാപ്പിൽ തെളിയാൻ. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ തിരിച്ചെത്തി. കാട്ടിലൂടെ നടന്ന് വെള്ളച്ചാട്ടം കാണാനും പിന്നെ തിരിച്ചെത്താനും കൂടെ ഏകദേശം ഞങ്ങൾക്കൊരു 3 മണിക്കൂർ എടുത്തു. അങ്ങനെ ആരുമില്ലാത്ത കാട്ടിലൂടെ വഴി പോലും അറിയാതെ വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് ഞങ്ങൾ സക്സസ്ഫുള്ളി തിരിച്ചെത്തി.
അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്